എല്ലാവർക്കും ദീസ് കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് നമുക്ക് ഡാൽഗോണ കോഫി ഉണ്ടാക്കാം. അതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. 2 ഗ്ലാസ് ഡാൽഗോണ കോഫിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി 2 ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3/4 ഗ്ലാസോളം പാലെടുക്കണം. 4 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, 6 ടേബിൾ സ്പൂൺ പഞ്ചസാര, 4 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം. ആദ്യം തന്നെ ഈ 2 ഗ്ലാസ് പാലിൽ ഓരോ ടേബിൾ സ്പൂൺ പഞ്ചസാര വീതം ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം. പഞ്ചസാര നന്നായി അരിയിച്ചതിന് ശേഷം നമുക്കിത് തണുക്കാനായി ഫ്രിഡ്ജിൽ വെക്കാം. ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ സ്പൂൺ വെച്ചാണ് കോഫി ഉണ്ടാക്കുന്നത്. ഇതിന് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ചധികം സമയം എടുക്കുന്നേ ഉള്ളൂ. ഇനി ഈ പാത്രത്തിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന 4 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി പതപ്പിക്കണം. ഞാനിത് ഒരു 20 മിനിറ്റ് നേരം നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. കൈയെടുക്കാതെ ഈ സ്പൂൺ വെച്ച് മാത്രം ബീറ്റ് ചെയ്തതാണിത്. നന്നായി പതഞ്ഞ് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇതാണ് പാകം. പിന്നെ ഒഴുകി പോകരുത്. ഇതാ പഞ്ചസാരയൊക്കെ നന്നായി അരിഞ്ഞിട്ടുണ്ട്. കളറും മാറി നല്ല ലൈറ്റ് കളറായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച പാല് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോഫി മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ച് സ്കൂപ്പായി കോരി കഴിക്കുകയോ അല്ലെങ്കിൽ പാൽ മിക്സ് ചെയ്ത് കഴിക്കുകയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും.